ലോകമെത്ര മുന്നോട്ട് പോയെന്ന് പറഞ്ഞാലും മനുഷ്യന്റെ യുക്തിക്കപ്പുറത്ത് പല നിഗൂഢതകളും ഒളിഞ്ഞിരിക്കുന്നു എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഏതാനും കുറച്ച് സംഭവങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. വിയറ്റ്നാം കടൽത്തീരത്ത് നിന്നും അവിചാരിതമായി കണ്ടെത്തിയ ഏറെ വിചിത്രമായ ജീവി ഏറെ ആശയക്കുഴപ്പമാണ് ശാസ്ത്രലോകത്തിന് മുന്നിൽ ഉണ്ടാക്കിയത്. ഈ ജീവിയുടെ വിശദാംശങ്ങൾ മുതൽ പ്രേത പിശാചികളുമായി ആശയവിനിമയം നടത്തുന്നതിനായി മരത്തിന് മുകളിൽ നിന്നുകൊണ്ട് പൂജ ചെയ്യുന്ന സ്ത്രീയെയും നമുക്കിവിടെ കാണാം. ഇതുമാത്രമല്ല, ഭൂമിയിൽ മാലാഖയെ പോലെ അവതരിച്ച് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിച്ച അദൃശ്യ ശക്തിയുടെ ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്പർ 10, ലോച്ചനസ് മോൺസ്റ്റർ അല്ലെങ്കിൽ നെസി എന്ന് അറിയപ്പെടുന്നത് സ്കോട്ടിഷ് ഹൈലാൻഡിലെ നോച്ചിലസിൽ വസിക്കുന്നതായി അറിയപ്പെടുന്ന സ്കോട്ടിഷ് നാടോടി കഥകളിലെ ഒരു ജീവിയാണ്. ഏറെ നീളമേറിയ തലകളും നിരവധിയായ കൈകളുമുള്ള ജീവിയായാണ് ഇതിനെ വിവരിക്കുന്നത്. 1933 കാലഘട്ടം മുതലാണ് ഈ ജീവികളുടെ കഥകൾ പ്രചരിക്കുവാൻ ആരംഭിക്കുന്നത്. ഇതിന്റെ നിരവധിയായ ഫോട്ടോഗ്രാഫുകളും സോണാർ റീഡിംഗുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇനി നാം കാണുവാൻ പോകുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത് ഒരു കൂട്ടം ബയോളജിസ്റ്റുകളുടെ സംഘമാണ്. കടലിൽ കുതിച്ചുയർന്ന് കുത്തിമറിയുന്ന രീതിയിലാണ് ലോച്ചനസ് മോൺസ്റ്റർ എന്ന് അനുമാനിക്കപ്പെടുന്ന ഈ ജീവിയെ കാണപ്പെട്ടത്. ഏറെ വിചിത്രമായ രീതിയിലുള്ള ഒരു രൂപഘടന തന്നെയായിരുന്നു ഈ വീഡിയോയിലെ രൂപത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഇതിനു പിന്നിലെ ദുരൂഹതകൾ ചുരുളഴിയാതെ ഇന്നും നിലനിൽക്കുകയാണ്. നമ്പർ 9, ചൈനയിലെ ഒരു കുന്നിൻ ചെരുവിൽ നിന്നും അസാധാരണമാം രീതിയിലുള്ള ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. ഇതിൽ അത്ഭുതം തോന്നിയ പ്രദേശവാസികൾ ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. ഷുയിഷോപ് എന്ന ഗ്രാമപ്രദേശത്തായിരുന്നു ഞെട്ടിക്കുന്ന ഈ സംഭവം അരങ്ങേറിയത്. ചില ആളുകൾ ഇതിനെ വ്യാളികളുടെ മുരളൽ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിദഗ്ധരായ ആളുകൾ ഇത് പ്രത്യേകതരം ഒരു പക്ഷിയുടെ ശബ്ദമാണെന്ന് വിവരിക്കുകയും ചെയ്തു. തുടർന്ന് നിരവധിയായ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകളായിരുന്നു ഈ പ്രദേശത്ത് തടിച്ചുകൂടിയത്. അന്വേഷണങ്ങൾക്കൊടുവിൽ യെല്ലോ ലെഡ് ബട്ടൺ കോയിൽ എന്ന ഇനം പക്ഷിയാണ് ഈ ശബ്ദം പുറപ്പെടുവിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു. പ്രജനന കാലഘട്ടത്തിലാണ് ഈ പക്ഷികൾ അസാധാരണമായ രീതിയിലുള്ള ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. നമ്പർ 8, ഏറെ ഭീതി ജനിപ്പിക്കുന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇനി നാം കാണുവാൻ പോകുന്നത്. കോളോറോഡോ എന്ന പ്രദേശത്താണ് ഈ സംഭവം അരങ്ങേറിയത്. താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെ CCTV ക്യാമറയിൽ അസാധാരണമാം രീതിയിലുള്ള അന്യഗ്രഹജീവി എന്ന് തോന്നിക്കും വിധമൊരു രൂപം വ്യത്യസ്തമായ അംഗചലനങ്ങൾ നടത്തിക്കൊണ്ട് നടന്ന് നീങ്ങുകയായിരുന്നു. സമാനമായ രീതിയിലുള്ള നിരവധി സംഭവങ്ങൾ ലോകത്തുടനീളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഇത് ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു അന്യഗ്രഹജീവി എന്ന് തോന്നിക്കും വിധമായിരുന്നു ഈ രൂപത്തിന്റെ ഘടനയും ചലനങ്ങളുമൊക്കെ. ഇത് കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്ന രീതിയിലുള്ള നിരവധി പരാമർശങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എങ്കിലും ഇത് യഥാർത്ഥത്തിലുള്ള ഒരു വീഡിയോ തന്നെയാണെന്ന് വീട്ടുടമസ്ഥർ പറയുകയും ചെയ്യുന്നു. നമ്പർ 7, അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് എന്നാണ് UFOയുടെ പൂർണ്ണ രൂപം. പല കാലഘട്ടങ്ങളിലായി ലോകത്തിന്റെ പല ഭാഗങ്ങളിലായും ഈ രീതിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 1911 December 11 ഹവായിലെ ദാഹു എന്ന പ്രദേശത്തിലൂടെ കടുത്ത നീലനിറത്തിലുള്ള തിളങ്ങുന്ന വസ്തു പറന്നു നടക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഇത് ഒരതിശയവും ഉളവാക്കുന്നില്ല. കാരണം അതൊരു LED ലൈറ്റ് ഘടിപ്പിച്ച പട്ടമാണെന്ന് ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുകയും ചെയ്തു. കൂടുതലായും അമേരിക്കയിലെ പല പ്രദേശങ്ങളിലും ഈ രീതിയിലുള്ള സംഭവങ്ങൾ തുടർച്ചയായി അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവ കടുത്ത ദുരൂഹതകളാണ് ലോകത്തിന് മുന്നിൽ ബാക്കി വെക്കുന്നത്. മിനിറ്റുകളോളം മാത്രമാണ് ഈ രീതിയിലുള്ള സംഭവങ്ങൾ പ്രത്യക്ഷമായിട്ടുള്ളത്. നമ്പർ 6, പ്രേതങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ നൂറ്റാണ്ടുകളായി അവ്യക്തത തുടരുമ്പോഴും പ്രേതത്തിന്റെ സാന്നിധ്യം അനുഭവപ്പെട്ട നിരവധി ആളുകളുടെ അനുഭവങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ലാബിൽ നിന്നും ചിത്രീകരിക്കപ്പെട്ട ദൃശ്യങ്ങളാണ് ഇവിടെയുള്ളത്. ദ്രാവകങ്ങൾ വേർതിരിക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒരു ലാബിലാണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഒരു ശാസ്ത്രജ്ഞൻ ലാബിലെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കവേ മേശയിൽ വെച്ചിരുന്ന ജാറുകളിലൊന്ന് യാതൊരു ബാഹ്യ അനക്കങ്ങളും കൂടാതെ താഴെ വീണ് പൊട്ടുകയായിരുന്നു. തുടർന്ന് മറ്റു രണ്ടുപേർ ഇങ്ങോട്ടേക്ക് എത്തുകയും അസ്വാഭാവികതകൾ ഒന്നും തോന്നാതെ തിരികെ പോവുകയും ചെയ്തു. എന്നാൽ അടുത്ത അത്ഭുതം എന്നാൽ ഇത് വൃത്തിയാക്കുന്നതിനായി വന്നപ്പോൾ അതാ വീണ്ടും ഒരു ജാർ നിലത്തുവീണ് പൊട്ടിയിരിക്കുന്നു. എന്തായിരിക്കും ഇതിന് കാരണം? പ്രേതങ്ങൾ ഉണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റുകളായി രേഖപ്പെടുത്തും. നമ്പർ 5, UFOയ്ക്ക് സമാനമായ രീതിയിലുള്ള പ്രത്യേകതയാണ് ORB. ORB എന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള ഗോളാകൃതിയിലുള്ള അജ്ഞാത വസ്തുക്കളെയോ പ്രകാശത്തെയോ ആണ്. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഫ്ലോറിഡയിലെ ഒരു മ്യൂസിയത്തിൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഫ്ലോറിഡയിലെ സ്പേസ് മ്യൂസിയത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പ്രത്യേക രീതിയിലുള്ള ഒരു പ്രകാശം മ്യൂസിയത്തിലെ ഒരു ഭാഗത്തിലുടനീളം ദൃശ്യമാവുകയായിരുന്നു. CCTV ദൃശ്യങ്ങളിൽ നിന്നുമാണ് ഇതിന്റെ വ്യക്തമായ ദൃശ്യങ്ങൾ അധികൃതർ കണ്ടെത്തിയത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. മ്യൂസിയത്തിന്റെ പ്രസിഡന്റായിരുന്ന ചാർലി മോറിസും ഈ സംഭവത്തിൽ ഏറെ ആകാംക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് മുറിക്കുള്ളിലെ വൈദ്യുതി ബന്ധത്തിലുണ്ടായ ഏതെങ്കിലും രീതിയിലുള്ള തകരാറാകാമെന്ന് അനുമാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്പർ 4,
ജെറ്റ് പാക്കറ്റ്, റോക്കറ്റ് പാക്കറ്റ് അല്ലെങ്കിൽ റോക്കറ്റ് പാക്ക് എന്നറിയപ്പെടുന്നത് ധരിക്കുന്നയാളെ വായുവിലൂടെ കൊണ്ടുപോകുന്ന ഉപകരണമാണ്. പ്രത്യേക വാതകത്തിന്റെയും മറ്റോ സഹായത്തിലാണ് ഇത് പ്രാവർത്തികമാകുന്നത്. 1960 കാലഘട്ടം മുതലാണ് ഇത് പ്രചാരത്തിൽ വരുന്നത്. ഇത്തരത്തിൽ ജെറ്റ് പാക്കറ്റ് ധരിച്ച ഒരു വ്യക്തിയുടെ ദൃശ്യങ്ങൾ ഒരു പൈലറ്റ് പകർത്തുകയുണ്ടായി. ലോസ് ആഞ്ചലസ് മേഖലയിൽ നിന്നുമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് വിമാനത്താവളത്തിന് ചുറ്റും ഈ രീതിയിൽ ജെറ്റ് പാക്കറ്റ് ധരിച്ച ഒരാൾ പറക്കുന്നതിന്റെ ഒന്നിലധികം ദൃശ്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ പിന്നാലെയാണ് ഇത് കാണപ്പെടുന്നത്. 10,000 മീറ്ററിലധികം ഉയരത്തിലായിരുന്നു ജെറ്റ് പാക്കറ്റ് മാൻ പറന്നു നടന്നത്. നമ്പർ 3, ആഫ്രിക്കയിൽ നിന്നും ചിത്രീകരിച്ചിരിക്കുന്ന അമ്പരപ്പിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണിത്. ഒരു കൂട്ടം ആളുകൾ ഒരു വലിയ മരത്തിന് ചുറ്റുമായി തടിച്ചു കൂടിയിരിക്കുകയാണ്. മരത്തിന് മുകളിലായി വിചിത്ര വേഷധാരിയുമായ ഒരു സ്ത്രീയും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് വിച്ച്ക്രാഫ്റ്റ് എന്ന പ്രക്രിയയുമായി ബന്ധപ്പെടുത്തിയാണ് വിലയിരുത്തുന്നത്. പ്രേത പിശാചികളുമായി ബന്ധപ്പെടുത്തുവാൻ നടത്തുന്ന രീതിയാണ് ഈ രീതിയിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ആവശ്യത്തിനായാണ് ഈ സ്ത്രീ ഏറെ ഉയരമേറിയ മരത്തിൽ യാതൊരു ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ കയറിയിരിക്കുന്നത്. വളരെ അത്ഭുതപ്പെടുന്ന രീതിയിൽ മരത്തിന്റെ ഏറ്റവും ഉയരത്തിലുള്ള കൊമ്പിലേക്ക് വരെ ഇവർ എത്തുകയും ചെയ്തു. സമാനമായ രീതിയിലുള്ള നിരവധി സംഭവങ്ങളും മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായി റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. നമ്പർ 2, വിയറ്റ്നാമീസ് കടൽത്തീരത്ത് നിന്നും അത്ഭുതപ്പെടുന്ന രീതിയിൽ വിചിത്രമായ ഒരു കടൽ ജീവിയെ കണ്ടെത്തുകയാണ്. ശരീരത്തിലുടനീളം 100 കണക്കിന് ടെന്റക്കിളുകൾ ഉള്ള രീതിയിലാണ് ഈ ജീവിയുടെ ഘടന. ഏറെ വിചിത്രമായ രീതിയിലുള്ള ആകൃതിയും രൂപഘടനയുമായിരുന്നു ഈ ജീവിക്ക് ഉണ്ടായിരുന്നത്. ബീച്ചിലെത്തിയ സന്ദർശകരാണ് ആദ്യം ഈ ജീവിയെ ശ്രദ്ധിച്ചത്. പിന്നീട് വിദഗ്ധരായ ആളുകൾ ഈ പ്രദേശത്തേക്ക് എത്തുകയും ചെയ്തു. തെക്കൻ വിയറ്റ്നാമിലെ കിയാങ്ജിയാങ് പ്രവിശ്യയിൽ നിന്നുമായിരുന്നു ഇതിനെ കണ്ടെത്തിയത്. ഇരുണ്ട് തവിട്ട് നിറത്തിലുള്ള ജീവി വളഞ്ഞു പുളഞ്ഞ് തിരിയുന്നതായി ഈ ഫൂട്ടേജിൽ നിന്നും നമുക്ക് കാണാം. മധ്യഭാഗത്ത് നിന്നും സർപ്പിളമായ നിരവധി ശാഖകളുള്ള ഇതിന് നടുവിൽ നക്ഷത്രാകൃതിയിലുള്ള ഒരു ഭാഗവുമുണ്ട്. ടെന്റക്കിളുകളുടെ സഹായത്തോടെ ഇവ വ്യത്യസ്തമായ ദിശകളിലേക്ക് പതിയെ ചലിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്പർ 1, സിഡാർ ബെനിച്ചി എന്ന വ്യക്തി തുർക്കിയിൽ ബിസിനസ് മാനേജറായി ജോലി നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കൽ രാത്രി ഏറെ വൈകി ഇദ്ദേഹം തെരുവിലൂടെ നടന്നു വരികയായിരുന്നു. പെട്ടെന്നൊരാൾ ഇദ്ദേഹത്തിന്റെ തോളിൽ തട്ടുകയും ഇദ്ദേഹം റോഡിൽ നിന്ന് മാറി ഒരു കടയുടെ ഭാഗത്തേക്ക് എത്തുകയും പെട്ടെന്നൊരു വണ്ടി അപകടത്തിൽപ്പെട്ട് ഇയാൾ നേരത്തെ നിന്ന ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ആ അദൃശ്യമായ വ്യക്തിയെ പിന്നീട് കാണുവാൻ കഴിഞ്ഞില്ല. ഒരു രക്ഷകൻ എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ കടന്നുവരവ്. കടയിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറയിലായിരുന്നു ഈ ദൃശ്യങ്ങളെല്ലാം പകർന്നത്. തുടർന്ന് നിരവധി അഭ്യൂഹങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതാരായിരുന്നു എന്ന് ഇന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റുകളായി രേഖപ്പെടുത്തൂ.